നമ്മുടെ കേരളക്കരയിൽ മതം വിട്ട് പുറത്തു പോയ കുറേ ആൾക്കാരും മതം ശരിയല്ല ഇസ്ലാം തീരെ ശരിയല്ല ഖുർആൻ അത്ര ശരിയല്ല പ്രവാചകൻ അത്രയും ശരിയല്ല എല്ലാം പൊള്ളരുതാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് മതമൊക്കെ വിട്ട് ഞങ്ങൾ ഇതാ പുറത്തു പോകുന്നു എന്ന് പറഞ്ഞ് കുറച്ച് ആളുകൾ പോയിട്ടുണ്ട് അവര് ഞങ്ങൾ എന്തുകൊണ്ട് മതം വിട്ടു അല്ലെങ്കിൽ മതം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് ഏതാണ്ട് എല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ട് യൂട്യൂബിനകത്ത് നിങ്ങൾക്ക് കിട്ടും അതിലാണുണ്ട് പെണ്ണുണ്ട് എല്ലാവരും ഉണ്ട് എന്തുകൊണ്ടാണ് ഞങ്ങൾ മതം വിട്ടത് അപ്പൊ അതിനൊരു കാരണം കാണുമല്ലോ അപ്പൊ നമ്മളൊക്കെ മതത്തിൽ നിൽക്കുന്ന ആളുകളാണ് മതം അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ് ഇതൊന്നും ശരിയില്ല എന്ന് തോന്നിയിട്ട് ഒരാൾ മതം വിട്ടു പോണെങ്കിൽ അതിന് അതിൻ്റെതായ ഒരു കാരണം കാണും എന്തൊക്കെ കാരണങ്ങളാണ് മതം വിട്ടു പോകാൻ വേണ്ടി ഇവരെ പ്രേരിപ്പിച്ചത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് പരിശോധിച്ച് നോക്കാം കുറച്ച് കാര്യങ്ങൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്ത ഏതാനും ചില കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കാം സമയം വളരെ കുറവാണ് നമുക്ക് അതിൽ ചിലർ പറയണത് എനിക്കൊരുപാട് പ്രയാസങ്ങൾ ജീവിതത്തിലുണ്ടായിരുന്നു ഒരുപാട് ബുദ്ധിമുട്ട് ജീവിതത്തിലുണ്ടായി ഞാൻ ദൈവത്തെ വിളിച്ച് പടച്ചവനെ വിളിച്ച് ഒരുപാട് പ്രാർത്ഥിച്ചു പക്ഷേ ഉത്തരം കിട്ടിയില്ല ഉത്തരം എനിക്ക് കിട്ടിയില്ല അപ്പൊ എനിക്ക് മനസ്സിലായി പടച്ചോനില്ല അങ്ങനെ ഞാനത് വിട്ടു അങ്ങനെ മതം വിട്ടവരുണ്ട് ഇവിടെ ചുരുക്കി പറഞ്ഞതാണ് ഇങ്ങനത്തെ ആളുകളുണ്ട് ഇത് വലിയൊരു ചിന്തയായി വലിയ ഒരു ശാസ്ത്രീയമായ ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്ത കാര്യമായിട്ടാണ് പറയുന്നത് ഒരാള് ദൈവത്തോട് പ്രാർത്ഥിച്ചു ഏതോ ദൈവം ഈ പറഞ്ഞ ആള് ഏതായാലും മുസ്ലിമാണ് അള്ളാഹുവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉണ്ടായപ്പോൾ അന്ന് ഉത്തരം തന്നില്ല അപ്പൊ എനിക്ക് മനസ്സിലായി അന്ന് തന്നെ ഇല്ല അങ്ങനെ ഞാൻ വിട്ടു എന്നാണ് ഇതിൽ യുക്തി എവിടെയാണ് ഇതിൽ ബുദ്ധി എവിടെയാണ് ഇതിൽ ചിന്താപരമായി എന്തെങ്കിലും ഒരു ബിന്ദു ഉണ്ടോ ഇതിൽ ശാസ്ത്രീയത വല്ലതും ഉണ്ടോ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടിയില്ല എന്നത് അന്ന് ഇല്ല എന്നുള്ളതിനെ എങ്ങനെ തെളിവാവുക അല്ല ഇല്ലാൻ തെളിവാകും അല്ല ഏതെങ്കിലും ഒരു മുസ്ലിം പ്രമാണങ്ങൾ നിങ്ങൾ ആര് എപ്പോ എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ അള്ളാഹു അപ്പൊ തന്നെ തരും എന്ന് പറഞ്ഞിട്ടുണ്ടോ ലോകത്ത് ആരും കൊടുക്കില്ല അല്ല മാത്രമല്ല മനുഷ്യൻ കൊടുക്കും ചോദിക്കുന്നവൻ ആരാകണം ചോദിച്ചത് എന്തായിരിക്കണം ഇപ്പൊ കൊടുക്കാനുള്ള സമയമായിട്ടുണ്ടോ ഇപ്പൊ കൊടുത്തത് കൊടുത്താൽ ഗുണമാവുന്നു അല്ലേ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് മക്കൾ വന്ന് ഒരു 1000 രൂപ വേണം വാപ്പ അല്ലെങ്കിൽ ഉമ്മ എന്ന് പറഞ്ഞ അപ്പൊ തന്നെ എടുത്തു കൊടുക്കും ആരെങ്കിലും കൊടുക്കൂല അതൊന്ന് ആലോചിക്കും എന്തിനു വേണ്ടിയിട്ടാണിത് ഇതിന്റെ ആവശ്യം ഇപ്പൊ ഉണ്ടോ ഇതിപ്പൊ കൊടുക്കാതെ കുറച്ചുകൂടി കഴിഞ്ഞു കിടന്നാൽ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉപകാരം കിട്ടൂലേ അപ്പൊ ചിലപ്പോ പറയുന്ന എനിക്കിപ്പോ തരൂല എന്ന് പറഞ്ഞ് നമ്മൾ മക്കളെ ഒഴിവാക്കാറുണ്ട് ചോദിച്ചാൽ അപ്പപ്പ കിട്ടും എന്ന് ഏതോ ഒരു സാധു വിചാരിച്ചു ചോദിച്ചു അപ്പ കിട്ടിയില്ല ആ എന്നാ പിന്നെ ദൈവം ഇല്ല ദൈവം ഇല്ല എന്നെങ്ങനെ അർത്ഥാവുക വാപ്പാനോട് പൈസ ചോദിച്ചു വാപ്പ പൈസ തന്നില്ല അതിന്റെ അർത്ഥം വാപ്പ ഇല്ല എന്നാണോ ഇത് എന്ത് ബുദ്ധിയാണോ ഇത് ബുദ്ധിയാണോ ഇത് യുക്തിയാണോ ഇത് എന്താണ് ഇതിന്റെ പിറകിലിരിക്കുന്നത് ഒന്നുമില്ല ചോദിച്ച കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ ചോദിക്കപ്പെട്ടവൻ ഇല്ല എന്നാണ് അതിനർത്ഥം ഇത്രയും മഹാമണ്ഡത്തം കൈമുതലാക്കി അതുകൊണ്ട് ഞാൻ മതം വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് യൂട്യൂബിൽ ഇങ്ങനെ വന്നിട്ട് ഭയങ്കരമായിട്ട് പ്രഭാഷണം നടത്തുക ഒരു വിവരത്തിന്റെ തരി പോലും അടുത്തു പോകാത്ത കുറേ മനുഷ്യന്മാർ ചിന്തിക്കാനോ ആലോചിക്കാനോ കഴിവില്ലാത്ത കുറേ മനുഷ്യർ അതിൽപ്പെട്ടതാണ് ഇത് ചോദിച്ചത് കിട്ടിയിട്ടില്ലെങ്കിൽ ആളില്ല എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാൽ അയാൾ തന്നില്ല ആളുണ്ട് അയാൾ തന്നില്ല എന്ന് വെച്ചാൽ പോരെ തന്നില്ല എന്തോ കാരണത്താൽ തന്നില്ല അയാൾക്ക് എന്നോട് സ്നേഹമില്ല എന്ന് വേണമെങ്കിൽ പറയാം ശരിയാണ് അയാൾക്ക് എന്നോട് സ്നേഹമില്ല പക്ഷെ അത് അയാൾ ഇല്ല എന്ന് പറയാൻ പറ്റുമല്ലോ ദൈവത്തിന് എന്നോട് സ്നേഹമില്ല എന്ന് പറഞ്ഞേക്ക് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും വാപ്പ പൈസ ഒന്നില്ലെങ്കിൽ നമുക്ക് പറയാം വാപ്പക്ക് എന്തോ സ്നേഹമില്ല അതുകൊണ്ട് അപ്പൊ പണം തരാത്തത് ശരി ആ വാപ്പയുടെ സ്നേഹം നേടാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ചെയ്യുക അതുപോലെ ദൈവത്തിന്റെ സ്നേഹം നേടാൻ എന്ത് സാധിക്കുമോ ആ ചെയ്യേണ്ടത് ചെയ്യുക അപ്പൊ ദൈവം തരും ഇങ്ങനെ ചിന്തിക്കുന്നതാണോ യുക്തി അതല്ല ചോദിച്ചപ്പോ തന്നില്ല അതുകൊണ്ട് ദൈവം തന്നെ ഇല്ല എന്ന് പറയാനാണ് ഇത്തരത്തിൽ ബുദ്ധിയുമായോ യുക്തിയുമായോ ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്
ഞങ്ങളിതാ മതം വിട്ടിരിക്കുന്നു. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, മതം ഇപ്പൊ വിട്ടതൊന്നുമല്ല. ഇത് നേരത്തെ പല സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മതം ഉപയോഗിച്ച ഒരുപാട് ആളുകൾ അതിലുണ്ട്. മതത്തിൽ നിന്നാൽ അവരുടെ ആഗ്രഹങ്ങളും ഇച്ഛകളും പലതും നടക്കില്ല. അപ്പോ തോന്നിയതുപോലെ എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കണമെങ്കിൽ അതാണല്ലോ നാസ്തികത എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വരാം ആ ഭാഗത്തേക്ക്. അപ്പൊ അതിനുവേണ്ടി നേരത്തെ മതം വിട്ട് ഉപേക്ഷിച്ചു പോകാൻ തീരുമാനിച്ച ആളുകൾ ഒരു കാരണം കണ്ടെത്തുന്നു. അത്രമാത്രം ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളൂ. ഞാൻ ജനിച്ചു വീണ മതത്തിൽ ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ട്, ഇതൊക്കെ യുക്തിവിരുദ്ധമാണ് എന്ന് തോന്നിയപ്പോ ഞാൻ അത് വിട്ടു എന്ന് പറഞ്ഞ വേറൊരാളുണ്ട്. അയാൾക്ക് ബുദ്ധിമുട്ട് അതാണ്. എന്തൊക്കെയോ കുറെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെയാണല്ലോ ഈ മതത്തിലുള്ളത്. ഈ മതത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ എന്താ ഇതിനൊരു കഥയില്ലല്ലോ, വെറുതെ എന്തൊക്കെയോ ചെയ്യുകയാണ്, ഇതിനെന്തു കഥ എന്നാലോചിച്ചപ്പോ എനിക്ക് തോന്നി ദൈവം ഇല്ല, ഞാൻ മതം വിടുകയാണ് എന്ന് മതം വിട്ട് അത്രേ ചില ആളുകൾ. വളരെ അന്തസ്സാരശൂന്യമായ, യുക്തിശൂന്യമായ, ബുദ്ധിശൂന്യമായ ചില ചിന്തകൾ മാത്രമാണിത്. മതത്തിലെ ഒരു ആചാരം ശരിയല്ല എങ്കിൽ, ആചാരം ശരിയല്ല എന്ന് എനിക്ക് ബോധ്യമായി എന്നല്ലേ പറയേണ്ടത്. ഇല്ലെങ്കിൽ ഇനി കൂടുതൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റിയെങ്കിൽ, ഇത്തരത്തിലുള്ള ആചാരങ്ങളുള്ള മതമൊന്നും ഒരു ശരിയില്ല, അതൊക്കെ ഒന്ന് മാറ്റണം എന്ന് തോന്നുകയല്ലേ വേണ്ടത്. ദൈവം ഇല്ല എന്നെങ്ങനെയാണ് മനസ്സിലാവുക? ഒരു മതത്തിലെ ആചാരത്തോട് നമുക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ദൈവം ഇല്ല എന്നെങ്ങനെ മനസ്സിലാവുന്നത്? അത് ഏത് യുക്തിയാണ്, ഏത് ലോകത്തെ ബുദ്ധിയാണത്? ഒന്നുമില്ല, യുക്തിയില്ല, ബുദ്ധിയില്ല, ചിന്താശക്തിയില്ല, ചിന്താശേഷിയില്ലാത്ത ഒട്ടനവധി ഇതുപോലെയുള്ള വാദങ്ങൾ നിരത്തിക്കൊണ്ടാണ് ഞങ്ങൾ മതം വിട്ടു. കേരളത്തിലെ ഈ നവ നാസ്തികരുടെ വലിയൊരു നേതാവുണ്ട്, അങ്ങേര് പറഞ്ഞത് ഖുർആൻ വായിച്ചിട്ടാണ് ഞാൻ മതം ഉപേക്ഷിച്ചത്. എനിക്കൊരു 14-15 വയസ്സുണ്ടായപ്പോൾ എൻ്റെ ഒരു ബന്ധു ഒരു ഖുർആന്റെ പരിഭാഷ കൊണ്ടുവന്നു. ഞാനത് ഒരു തവണ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവം ഇല്ല എന്ന് മനസ്സിലായി. അപ്പൊ ഇയാൾ ഖുർആൻ വായിച്ചു, അപ്പൊ അയാൾക്ക് മനസ്സിലായി ദൈവമില്ല. അങ്ങനെ അദ്ദേഹം ദൈവം ഇല്ലാത്ത ആളായി. ശരിയാണല്ലോ അല്ലേ? ഇവിടെ എന്താ കുഴപ്പം? വായിച്ച ആളെ ബുദ്ധിക്ക് കുഴപ്പമാണ്. ഞാൻ വായിച്ചു ദൈവമില്ല എന്ന് തോന്നിയത് എന്റെ ബുദ്ധിയുടെ ഒരു തകരാറ്. 10,000 അപ്പുറത്ത് അത് വായിച്ചിട്ട് ദൈവം ഉണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ ഇല്ലേ? ഉണ്ട്. നിങ്ങൾക്ക് എന്താണ് അത് ഇല്ല എന്ന് തോന്നുന്നത്? അത് വായിച്ചപ്പോ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനോ ചിന്തിക്കാനുള്ള കഴിവുണ്ടായില്ല എന്തൊക്കെ മാത്രമേ അത്രയല്ലേ അവർ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു സ്കൂളിലെ ക്ലാസ്സിൽ ഒരു ടീച്ചർ വന്ന് ക്ലാസ് എടുക്കുന്നു. 40 കുട്ടികൾ ഇരിക്കുന്ന ക്ലാസ്സിൽ ഒരു ടീച്ചർ വന്ന് ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എന്തായാലും ഒരു 10 കുട്ടികളെങ്കിലും എനിക്കിതൊന്നും മനസ്സിലായില്ല എന്ന് പറയും. 30 മനസ്സിലായിട്ടുണ്ടാവും. ഒരു 10 കുട്ടികളെങ്കിലും എനിക്കത് തീരെ മനസ്സിലായില്ല എന്ന് പറയും. ദിവസങ്ങൾ കഴിയും തോറും ഈ ടീച്ചർ പറയണ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ കണക്ക് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല എന്ന് പറയും. അതിന് കണക്കിനാണോ കുഴപ്പം, ടീച്ചർക്കാണോ കുഴപ്പം, അല്ല മനസ്സിലാകാത്ത നിങ്ങൾക്കാണോ കുഴപ്പം? നമ്മളെന്താണ് സാധാരണ ചെയ്യുക? കുട്ടികൾ മനസ്സിലാവില്ല എന്ന് പറഞ്ഞാൽ, കുട്ടികൾ മനസ്സിലാവില്ല എന്ന് പറഞ്ഞാൽ കണക്ക് എന്ന് പറയുന്ന സാധനം തന്നെ തെറ്റാണെന്ന് മനസ്സിലാക്കലാണ്. അതല്ല, ഈ കുട്ടിക്ക് ബുദ്ധിപരമായിട്ട് ഇത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവില്ല. ബാക്കി കുട്ടികൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ കുട്ടിക്ക് മനസ്സിലാക്കാൻ കഴിവില്ല, ബുദ്ധിപരമായുള്ള കഴിവില്ല എന്ന് മനസ്സിലാക്കിയല്ലേ ചെയ്യുക? ഇതാണ് കോമൺ സെൻസ് എന്ന് പറയണം. സാധാരണഗതിയിൽ മനുഷ്യന് മനസ്സിലാക്കുന്ന ബുദ്ധി, യുക്തിചിന്ത ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് അയാൾക്കുണ്ടായില്ല, അതുകൊണ്ട് മനസ്സിലായില്ല, അത്രയേ ഉള്ളൂ. ഇയാള് പറയണത് ഞാൻ വായിച്ചു എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് ദൈവമൊന്നുമില്ല. പിന്നെ വന്ന് ഘോരഘോരം പ്രസംഗിക്കുകയാണ് ദൈവം ഇല്ലട്ടോ. കാരണം എന്താ, ഞാൻ കുറുകാൻ വായിച്ചപ്പോൾ എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്, അല്ലെങ്കിൽ എനിക്കതിലൊന്നും മനസ്സിലായിട്ടില്ല. നിങ്ങളുടെ ബുദ്ധി വൈകല്യത്തെ, നിങ്ങൾക്ക് ചിന്തിക്കാനോ പഠിക്കാനോ കാര്യങ്ങൾ ഉൾക്കൊള്ളാനോ കഴിയാത്ത ഒരു കഴിവില്ലായ്മയെ ദൈവത്തെ നിഷേധിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഇത്തരത്തിലുള്ള യുക്തിശൂന്യമായ കുറേ കാര്യങ്ങൾ, ഒത്തിരി കാര്യമുണ്ട്, എന്നിട്ട് പറയുന്നില്ല. ചിലർ പറയണത് ആസ്വാദനങ്ങൾ തടയുകയാണ് മതവും ദൈവവും, അതുകൊണ്ട് ഞങ്ങളെ ഇല്ല. അല്ല, മനുഷ്യനാകെ അങ്ങനെ കുറച്ചു കാലത്തെ ജീവിതമല്ലേ ഉള്ളൂ. ഈ കുറച്ചു കാലത്തെ ജീവിതത്തിനുള്ളിൽ
ഈ ലോകത്തെ ജീവിതം ആസ്വദിച്ച് ജീവിക്കേണ്ടതാണ്. പക്ഷേ ആസ്വദിക്കാൻ മതവും ദൈവവും തടസ്സമായതുകൊണ്ട് തൽക്കാലം ആ സാധനമൊന്നും ഇല്ല, അത് വേണ്ട, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിച്ച് ഞങ്ങൾ പുറത്തേക്ക് പോയി. ഒരുപാട് ആളുകൾ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. മതം ആസ്വാദനത്തിനെതിരാണ്, മതം സ്വാതന്ത്ര്യത്തിനെതിരാണ് എന്നൊക്കെ പറഞ്ഞ് വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു. ആസ്വാദനത്തിനെതിരാണ് എന്നതുകൊണ്ട് മതം തെറ്റാകണമെന്നുണ്ടോ? ദൈവം ഇല്ല എന്ന് പറയാൻ അതിൽ വല്ല രേഖയുമുണ്ടോ? എല്ലാ ആസ്വാദനങ്ങളും എപ്പോഴും എല്ലാവർക്കും എല്ലായിടത്തും അനുവദിച്ച് നൽകാറുണ്ടോ? ഒരിക്കലുമില്ല. എന്നൊക്കെ നിയന്ത്രണങ്ങൾ ഉണ്ടാകും. എല്ലാ സമൂഹത്തിലും നിയന്ത്രണങ്ങൾ ഉണ്ടാകാറുണ്ട്. നിയന്ത്രണങ്ങൾ വെക്കുന്നത് കൊണ്ട് ഇതെല്ലാം തെറ്റാണ് എന്ന് സങ്കല്പിച്ച് പുറത്തു പോവുക, ഇത് ഇവരുടെ ജീവിതത്തിന്റെ ഒരു അടിത്തറയാണ് കേട്ടോ, ഒരു ആശയമാണ്. കുറച്ച് കഴിഞ്ഞ് നമുക്ക് അത്തരം കാര്യങ്ങൾ പറയാം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് തീരെ ബുദ്ധിയോ വിവേകമോ തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒട്ടനവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ ഇത് ആ മതത്തിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു എന്ന് പറയാം. എന്നിട്ട് ഇത് ഘോരഘോരം പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ കേരളക്കരയിൽ ജീവിക്കുന്ന, മലയാളം മനസ്സിലാക്കുന്ന, ഈ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആരെയെങ്കിലുമൊക്കെ കൊളുത്തിട്ട് ചൂണ്ടയിട്ട് പിടിച്ച് തങ്ങളുടെ വരുതിയിൽ വരുത്താനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രമം സ്വന്തം വകയൊന്നുമല്ല. ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചാൽ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇതിൻ്റെയൊക്കെ പിന്നിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഗൂഢാലോചനകൾ ഉണ്ടെന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിൻ്റെ സംഘ് പരിവാറിൻ്റെ സാമ്പത്തികമായ നേട്ടങ്ങൾ മോഹിച്ചുകൊണ്ട് ആ നേട്ടങ്ങൾ വാങ്ങിക്കൊണ്ട് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. ഇസ്ലാമിനെ 4-5 തവണ പച്ചയായിട്ട് തെറി പറഞ്ഞാൽ ഇവർക്ക് കാശ് കിട്ടും. അതിനുള്ള സോഴ്സുകൾ ഇവിടെയുണ്ട്. അപ്പൊ ഇത്തരം ആളുകളെ കണ്ടുപിടിച്ച് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യാൻ ഇവിടുത്തെ സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പല നേട്ടങ്ങളും മോഹിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.